അപ്പോൾ നമുക്ക് ഇതിന് ഒരു കാര്യം ചെയ്യാനുണ്ട്. ഈ ചിക്കനെ ഒന്ന് ക്ലിയർ ചെയ്യണമെങ്കിൽ ഇതിന് സെൻറ്റർ പോർഷൻ ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കണം. കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും കുഴപ്പമില്ല, മുറിച്ചെടുക്കണം. സെൻറ്റർ പോർഷനെ മുറിച്ചെടുക്കണം. ഈ സെൻറ്റർ നല്ലപോലെ മുറിച്ചെടുക്കണം. എനിക്ക് ഇഷ്ടായി. ഇത് കട്ട് ചെയ്യണം, ഭാഗം മാത്രം. ഈ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയണം. അപ്പൊ ചിക്കൻ ഉണ്ടോ ഇതുപോലെ ഇതാവല. എന്നിട്ട് ഇതിനെ നമ്മള് ഇങ്ങനെ ഒന്ന് പരത്തണം. ഇതിന് മുകളിൽ വെച്ചിട്ട് കൊണ്ടോക്കെ അങ്ങനെ എന്താ ഇതുപോലെ ഒന്ന് പരത്തി വെക്കണം. പൊടിക്കണത് അങ്ങനെ. കൈ കഴുകിക്കോ, അല്ലെങ്കിൽ നിങ്ങളുടെ കൈ കൈ കഴിഞ്ഞാൽ. അപ്പോ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ കുക്കിംഗ് ആണ്. കല്ലിന്റെ മുകളിലുള്ള ഒരു കുക്കിംഗ് ആണ്. അപ്പൊ അതിന് നമ്മള് കല്ല് കൊടുത്തിട്ടുണ്ട് അടുപ്പുണ്ടാക്കാനുള്ളത്. നമുക്ക് കാണാം അടുപ്പുണ്ടാക്കുന്നത് എങ്ങനെയാണ്. ഇനി അടുപ്പിലേക്കുള്ള വിറക് റെഡിയാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ അത് ഞങ്ങൾക്ക് ഇവിടെ ഒരു തക്കാളിക്കൂടുകൾ കിട്ടാറുണ്ട്. മൊയിലിന്റെ തീറ്റയ്ക്കൊക്കെ കൊണ്ടുവരുമ്പോ വെജിറ്റബിൾ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവരണ. അപ്പൊ അതിന്റെ പലകകളുണ്ട്, ചെറിയ ചെറിയ തക്കാളിക്കൂടിന്റെ. അപ്പൊ അത് എടുത്തിട്ടാണ് നമ്മൾ ഇതിനെ വിറക് എത്തിക്കുക. നമുക്ക് അതൊന്നും എടുക്കാം. കട്ടി നമസ്കാരം. അപ്പൊ ഇന്ന് നമ്മൾ വേറൊരു ഡിഷായിട്ടാണ് വന്നിരിക്കുന്നത്. ചിക്കൻ ബട്ടറിൽ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത്. അതും നമ്മൾ സാധാരണ അടുപ്പിന്റെ മുകളിലൊന്നല്ല വെച്ചിട്ട് ഉണ്ടാക്കണത്. ഇത് ഒരു മാർബിളിന്റെ കല്ല് നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്. ആ പറമ്പിൽ കിടക്കണ്ടായിരുന്നു. അപ്പൊ അത് എടുത്തിട്ടാണ്, അതിന്റെ മുകളിലാണ് നമ്മൾ ഈ ചിക്കനെ ചുട്ടെടുക്കുന്നത്. അതിന്റെ ഒപ്പം ഒരു ബട്ടറിന്റെ ഒരു സ്പെഷ്യൽ വിഭവം കൂടി ചേർക്കുന്നുണ്ട്. അപ്പൊ അത് എങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്നത്. അപ്പൊ ഞങ്ങൾ തീ കത്തിച്ചിട്ടുണ്ട് അടുപ്പിന്റെ മുകളിൽ.
അടുപ്പിലേ വെച്ചിട്ട് തീ കത്തിച്ചു. അടുപ്പെന്ന് പറയാനൊന്നുമില്ല, 2 കല്ല് വെച്ച് അതിൻ്റെ മുകളിലാണ് ഇപ്പം നമ്മൾ ഈ മാർബിൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഈ നമ്മൾ ഈ മാർബിൾ ഇതുപോലെ പീസാണ് കേട്ടോ. ഈ മാർബിൾ ഇതുപോലെ വെക്കും. ഓക്കെ, അപ്പോൾ മാർബിൾ വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഈ മാർബിൾ നന്നായിട്ട് ചൂടാവണം. ചൂടായി കഴിഞ്ഞാലാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ്. മോൾക്ക് ക്യാബേജിന്റെ ഇല കൊടുത്തിട്ടില്ലേ, അതൊന്ന് കൊടുത്തിട്ട് ഇട്ട് കൊടുക്കടി. ആ പാവങ്ങള് തിന്നോട്ടെ. എന്താ റാബിറ്റിന് കൊടുക്ക്. അതെല്ലാം കൊണ്ടിട്ടുണ്ട്. ഇട്ട് കൊടുക്കും, ഇവിടെ ഇട്ട് കൊടുക്കും. വരുന്നുണ്ടോ മോനെ? ഓക്കെ. ആ മോനെ തിന്നുണ്ടോ? ഓടിച്ചിടാൻ പാടില്ല. എന്റെ കഴിക്കണ്ടല്ലോ ആണോ? എന്റെ സ്മൈലി സ്മൈലി. കല്ല് ചൂടാണ്ടൊന്ന് നോക്കി നോക്കൂ നമ്മുടെ ടെക്നിക്ക് വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ നല്ല ചൂടായി കല്ല്. നേരത്തെ കണ്ടില്ലേ വെള്ളട്ടപ്പോൾ നല്ല തിളച്ച് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഈ ചിക്കൻ മസാല പുരട്ടി നല്ല മസാലയൊക്കെ ആയിട്ട് പോകും. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വെക്കാൻ പോവാണ്. ബാക്കിയുള്ള മസാലയൊക്കെ നമ്മൾ ഇതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ചു കൊടുക്കും. മസാലയൊക്കെ വെച്ചു കൊടുക്കും. ഉപ്പും കൂടി ഇതിനകത്തോട്ട് ആവശ്യത്തിന് ഇടാം. ഇത് നല്ലപോലെ മിക്സ് ചെയ്യാം. ലാസ്റ്റ് സംഭവമാണ് ഈ നമ്മളെ ബട്ടർ. ഇപ്പോൾ നമ്മുടെ സ്പ്രിംഗ് ഓണിയൻ
കുരുമുളക് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ബട്ടർ നമ്മളിങ്ങനെ വേറെ തേച്ച് കൊടുക്കുക. അത്രയും പറഞ്ഞു. അപ്പം നമ്മുടെ ഏകദേശം വെന്ത് തുടങ്ങി, നല്ല കളർ മാറി തുടങ്ങി. ഇനി ഇതിൻ്റെ സൈഡിലും ഇത് രണ്ട് സൈഡിലും കുറച്ച് ബട്ടർ ഒഴിക്കാന്നുണ്ട്. അപ്പോൾ ഇതിൽ രണ്ട് സൈഡിലും ഒന്ന് ലേശം ഒഴിക്കാം. ഡുണ്ടിമോള് ഭയങ്കര ബിസിയാണ്. അത് മൊയിലിനെ തീറ്റ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങൾക്ക് ഡുണ്ടിമോളെ കാണാൻ പറ്റാത്തത്. നമ്മൾ പാട്ടൊക്കെ പാടിയിട്ട് ഡുണ്ടിമോള് അപ്പോൾ ഇതിനെ നമുക്ക് രണ്ട് പീസാക്കാൻ പോവാണ്. അപ്പോൾ രണ്ട് കാല് സെപ്പറേറ്റായി. കാലിനെ ഒന്ന് മറിച്ചിടാം. ഇതാണ് മോളെ. എനിക്ക് വേണത് ലിവർ റെഡി ആയിട്ടുണ്ട്. ലിവർ റെഡി ആയിട്ടുണ്ട്. നീ കണ്ട. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് സംഭവം ക്ലാസ് എന്ന് പറഞ്ഞു ഞാൻ ആത്മാർത്ഥമായിട്ട് പറയണം. അല്ലെങ്കിൽ പിള്ളേരോട് ചോദിക്കാം. പിള്ളേരെ നമ്മൾ കുറച്ച് കഷ്ണം കഴിച്ചപ്പോ എങ്ങനെയുണ്ടായിരുന്നു സംഭവം? കിട്ടുകാച്ചിയാണിത്. ഇത് ഇന്ന് എടുക്കാൻ പോയ സംഭവം ഒക്കെ നല്ല വെന്തു സൈഡിലൊക്കെ ഒരു ഡിഫറെന്റ് ടേസ്റ്റ് ആണ്. നല്ല ടേസ്റ്റ് ആണ്. അടിപൊളി. എന്താ പെട്ടെന്ന് കഴിക്കാൻ തോന്നും. അടിപൊളി ചിക്കൻ, വെറൈറ്റി ചിക്കൻ. ഇത് ഇങ്ങനെ ഒരു പരീക്ഷണം നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോ ഇല്ല ഞങ്ങൾ കണ്ടിട്ടില്ല. അതാണ് ഇതൊരു നല്ലൊരു സംഭവമാണ്. നമ്മളിപ്പോ ഒരു പിക്നിക്കൊക്കെ പോവാണെന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് ഇതുപോലെ ഭംഗിയായിട്ട് വല്ലയിടത്തും പോയിട്ട് രണ്ട് കല്ലും കൂട്ടുക, ഇതുപോലെ ഒരു സംഭവം ആക്കി കഴിഞ്ഞാൽ സംഗതി ക്ലിയർ. നല്ല സുഖമായിട്ട് കഴിക്കാം. രണ്ടും ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. കുറച്ച് സാധനങ്ങളും അത്ര മതി. അങ്ങോട്ട് ചെയ്യാം. അതന്നെ സംഭവം ക്ലിയർ. അപ്പൊ നമുക്ക് എടുക്കാല്ലേ? നമുക്ക് ഉള്ളിൽ നിന്നിട്ട് കഴിക്കണ്ടേ? ചൂടായ കാരണം ഉള്ളിൽ നിന്ന് കഴിക്കാം അല്ലേ? അപ്പൊ ഞങ്ങള് ഉള്ളിൽ നിന്ന് കഴിക്കാനുള്ള സെറ്റപ്പില് നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാനും സാധനം എടുക്കാൻ പോണം. പ്ലേറ്റ് എടുക്കണ മോളോ? അപ്പൊ നമ്മള് തീയൊക്കെ ഒന്ന് കുറയ്ക്കാട്ടോ. തീ കുറച്ച് കുറച്ചോ. അപ്പൊ നമ്മള് പീസുകൾ എടുത്തിട്ട് വിരിക്കണ്ടിട്ട കാലൊക്കെ വിട്ടുട്ടാ. വെന്തിട്ടേ കാലൊക്കെ വിട്ട് എന്താ ഇതിന്റെ സ്റ്റൈല്?
Cheers, cheers. Cheese. It's so yummy. Wow. എങ്ങനെയുണ്ട് പിള്ളേരെ? Super. പറയാൻ വാക്കുകളില്ല. അന്നാമ്മനോട് ചോദിച്ചോ, അന്നാമ്മ എങ്ങനെയുണ്ട്? Super. നീ മൊത്തത്തിൽ ചിക്കൻ കഴിക്കാൻ പോണോ? Shalina. അയ്യോ. ഷെയർ ഇടി ഇത്. Please. നീ കുറച്ച് ചപ്പാത്തിയൊക്കെ കടിച്ചോ? Guys, Papa. Mami. അതാവാം. Hey. Ada chapati. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇതുപോലെ ഇനിയും വീഡിയോകളായിട്ട് നമ്മൾ ഇനിയും വരും. എന്ന് പറയട്ടെ, എങ്ങനെ ലൈക്ക് എങ്ങനെ അപ്പൊ എല്ലാ പ്രാവശ്യത്തെ പോലെ നമ്മുടെ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ അപ്പുറത്ത് ഒരു ബെൽ ബട്ടൺ കൂടി ഉണ്ട്, അതുകൂടി ഉണ്ട് അമർത്തിക്കാണി. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമന്റ്സ് കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സന്തോഷം കിട്ടിയാ? അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു സന്തോഷം. ബൈ.